മുത്തും പവിഴത്തിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഒ.എൻ.വി. സാറിൻ്റെ പാടുക അല്ലെങ്കിൽ പാട്ട് എന്ന് പറയുന്ന വാക്കിൻ്റെ അന്വേഷണത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഒരുപാട് സീരീസിലൂടെ നമ്മൾ വീണ്ടും ഇന്ന് യാത്ര ചെയ്ത് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് ചില്ല് എന്ന് പറയുന്ന മലയാളത്തിലെ എക്കാലത്തെ ക്ലാസിക്കായിട്ടുള്ളൊരു സിനിമയിലെ ഗാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എം.പി. ശ്രീനിവാസൻ സാറാണ് എൻ്റെ സംഗീതം. ഒ.എൻ.വി. സാറും എം.പി. ശ്രീനിവാസൻ സാറും കൂടെ ചേർന്നിട്ടുള്ള എല്ലാ കൂട്ടുകെട്ട് നമ്മൾ നേരത്തെ പല പടങ്ങളും പറഞ്ഞു വരുന്നത് യവനിക, അത് എന്താ പറയുക, ഒരു വല്ലാത്തൊരു കോമ്പിനേഷൻ. ഇതിലെ അതിമനോഹരമായ പാട്ടുകളാണ്. യേശുദാസ് സാർ പാടിയ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു കവിത തന്നെയാണിത്. ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന. കവിക്ക് തന്നെ തൻ്റെ ഗൃഹാതുരത്വം ഉണർത്തുന്ന തൻ്റെ പൊയ്പോയ കാലം, താൻ പഠിച്ച സ്കൂള്, അന്ന് ആ പഴയ നാട്ടിലേക്ക് അവിടെ എല്ലാം പോകുന്നത്, അതിൽ ഒരുപാട് ബിംബങ്ങളുണ്ട്. അതിമനോഹരമായ വെറുതെ ആ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ, ഒരു വട്ടം കൂടി ആ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം, വെറുതെ ഇരുന്നൊരാ കുയിലിൻ്റെ പാട്ട് കേട്ട് എതിർപ്പാട്ട് പാടുവാൻ മോഹം. കണ്ടോ, കുയിലിൻ്റെ പാട്ട് കേട്ട് എതിർപ്പാട്ട് പാടുവാൻ മോഹം. അദ്ദേഹത്തിൻ്റെ വാക്ക് അദ്ദേഹം ആ ഗൃഹാതുരത്തിൽ നടത്തുന്ന കവിതയിലും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. കുയിലിന്റെ പാട്ടു കേട്ട് പാട്ടു പാടുവാൻ മോഹം. തുടർന്ന് പല പല ബിംബങ്ങളുണ്ട്. ആ നെല്ലിമരം ഒന്നുലത്തുവാൻ മോഹം, എന്നിട്ട് ആ അടരുന്ന കായ്മണികൾ ഒന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം, പിന്നെ സുഖമിഴും കയ്പും മധുരവും ഉള്ള ആ വെള്ളം വീണ്ടും കൂടി, അങ്ങനെ അങ്ങനെ അത് അല്ല എന്താ പറയുക, നമ്മളെ വളരെ ഒരു പൊയ്പോയ കാലത്തിൻ്റെ ഇതിലേക്ക് കൊണ്ടുപോകുന്ന ഗാനമാണ്. അതിലും അദ്ദേഹത്തിൻ്റെ ഈ വാക്കിൻ്റെ മാന്ത്രികതയുണ്ട്. ചില്ലിലെ മറ്റൊരു ഗാനമുണ്ട്, മധുരഗാനം. ചൈത്രം ചായം ചാലിച്ചു നിന്റെ ചിത്രം വരയ്ക്കുന്നു, ചാരു ചിത്രം വരയ്ക്കുന്നു. ഓ, യേശുദാസ് സാറിൻ്റെ മധുര ശബ്ദം, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ തേനാണോ നമ്മുടെ കർണങ്ങളിലേക്ക് ഒഴുകുന്നതെന്ന് തോന്നിപ്പോകും. ഇതിൻ്റെ അനുപല്ലവിയിലാണ് എങ്ങു നിന്നീ കവിൾ തട്ടിലി കുങ്കുമവർണ്ണം പകർന്നു, മാതളപ്പൂക്കളിൽ നിന്നോ മലർവാക തളിർത്തതെന്നോ പാടിപ്പറന്നു പോ എൻ കിളിത്തത്ത തൻ പാടലമാം ചുണ്ടിൽ നിന്നോ. പാടിപ്പറന്നു പോ എൻ കിളിത്തത്ത തൻ. കണ്ടോ, പാടിപ്പറന്നു പോവും എൻ കളിത്തത്ത തന്നാണ്. പാടിപ്പറന്നു പോവും ആ വാക്ക് അദ്ദേഹം ഈ പാട്ടിലും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ചില്ലിലെ ഒ.എൻ.വി. സാറിൻ്റെ മറ്റൊരു ശ്രദ്ധേയമായ ഗാനം, പോക്കുവയിൽ പൊന്നുരുകി പുഴയിൽ വീണു. പോക്കുവയിൽ പൊന്നുരുകി പുഴയിൽ വീണു. ഇതിനും അദ്ദേഹത്തെ അനുപല്ലവിയിലും ചരണത്തിലൊക്കെ പാട്ടിൽ, ഈ പാട്ടിൽ നിന്നോർമ്മകൾ മാത്രം, അവിടെയും ആ വാക്ക് അദ്ദേഹം പതിപ്പിക്കാതെ പോയിട്ടില്ല. അപ്പോൾ ചില്ലെന്ന ചിത്രത്തിലെ ഈ 3 ഗാനത്തിലും അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ഈ വാക്കുണ്ട്. നമ്മുടെ അന്വേഷണം ഇവിടെ ഇങ്ങനെ വീണ്ടും ചില്ലിൽ അവസാനിക്കുന്നില്ല. ഈ യാത്ര അവിരാമം തുടരുകയാണ്. മുത്തും പവിഴത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം.